ഹലോ എല്ലാവർക്കും നമസ്കാരം വെൽക്കം ടു വീനു ടോക്കീസ് ഉത്തർപ്രദേശിലെ മധുര ജയിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായി ഒരു വനിതയെ തൂക്കിലേറ്റാനുള്ള ഒരുക്കത്തിലാണ് 38 വയസ്സ് മാത്രം പ്രായമുള്ള ഷബ്നമലിയാണ് ആ വനിത സ്വന്തം കുടുംബത്തിലെ തന്നെ 7 പേരെ വളരെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയതാണ് ഈ വിധി ലഭിച്ചിരിക്കുന്നത് യു പിയിലെ തന്നെ മധുര എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിൽ വനിതകളെ തൂക്കിലെത്താൻ വേണ്ടിയുള്ള ഇന്ത്യ തന്നെ ആദ്യത്തെ ജയിൽ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു അവിടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു വനിതയെ തൂക്കിലെത്താനുള്ള വിധി കിട്ടുന്നത് അപ്പൊ എന്താണ് അവർ ചെയ്ത കുറ്റം ആരാണ് ശബ്ദവലി നമുക്ക് നോക്കാം യു പിയിലെ അമ്രോഹ മെറോദാബാദിൽ നിന്നും 20 കിലോമീറ്റർ ഉള്ളിലോട്ടുള്ള ഭവൻവേരി എന്ന ഗ്രാമത്തിലാണ് ശബ്നമലി ജീവിച്ചിരുന്നതും അതോടൊപ്പം തന്നെ ഈ കുറ്റകൃത്യം അരങ്ങേറിയതും ശബ്നമലി ഒരു മുതിർന്ന കുടുംബത്തിലെ അംഗമായിരുന്നു വിദ്യാഭ്യാസം കൊണ്ടും സമ്പത്ത് കൊണ്ടും ആ നാട്ടിലെ തന്നെ ഏറ്റവും മുതിർന്ന കുടുംബത്തിലെ അംഗമായിരുന്നു ശബ്നമലി അതോടൊപ്പം തന്നെ അവരൊരു സ്കൂൾ ടീച്ചറായിരുന്നു എം എ ബിരുദധാരി കൂടിയാണ് ഈ ശബ്നമലിക്ക് അവിടെ തന്നെ ഏറ്റവും താഴ്ന്ന നിലയിൽ താമസിക്കുന്ന അതായത് താഴ്ന്ന ജാതിയിലും സമ്പത്ത് കൊണ്ടും താഴ്ന്നത് അതുപോലെ തന്നെ 6ാം ക്ലാസ് വെച്ച് തോറ്റ് പഠിത്തം നിർത്തിയ സലീം എന്നൊരാളുമായിട്ട് ഇവർ പ്രണയത്തിലായി അപ്പോൾ ഇതറിഞ്ഞ് ഇവരുടെ വീട്ടുകാർ ശക്തമായിട്ട് എതിർത്തു കാരണം അവർ ജാതിയിൽ ഉയർന്നവരാണ് സാമ്പത്തിൽ ഉയർന്നവരാണ് അപ്പോൾ ഇതുപോലൊരാളെ പ്രണയിച്ചപ്പോൾ അത് വലിയ തർക്കങ്ങൾക്കും അടികൾക്കും കാരണമായിട്ടുണ്ടായിരുന്നു അങ്ങനെ ഭയങ്കര എതിർപ്പായിരുന്നു ഇവരുടെ വീട്ടിൽ നിന്ന് വന്നത് പക്ഷേ ആ സമയത്തൊക്കെ നമ്മുടെ ശബ്നമലി ഈ സലീമിനെ കുട്ടിയെ 3 മാസം ഗർഭിണിയായിരുന്നു അങ്ങനെ ഇവർ തമ്മിലുള്ള ഈ ബന്ധത്തിൽ വലിയ തർക്കങ്ങൾ നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ഈ മനസാക്ഷി ഞെട്ടിക്കുന്ന ക്രൂരകൃത്യം അരങ്ങേറിയത് ശബ്നം കൊന്നത് അവരുടെ കുടുംബത്തിലെ 7 അംഗങ്ങളെയാണ് 10 മാസം മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞടക്കം 7 പേരെയാണ് അവർ കൊന്നടുക്കിയത് കാമുകൻ്റെ സഹായത്തോടുകൂടി അച്ഛൻ അമ്മ 2 സഹോദരന്മാർ നാത്തൂർ സഹോദരൻ്റെ 10 മാസം പ്രായമുള്ളൊരു കുഞ്ഞ് അങ്ങനെ കുടുംബത്തിലെ 7 ആളുകളെയാണ് അന്ന് ആ 2008 ഏപ്രിൽ 14 രാത്രി അവർ കൊന്നൊടുക്കിയത് ഇനി അവരെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയെന്ന് അറിയണ്ടേ അവർക്കെല്ലാവർക്കും പാലിന് മയക്കുമരുന്ന് കലക്കി നൽകി അവർ മയങ്ങിയതിനു ശേഷം അവരെ എല്ലാവരും മഴുകൊണ്ട് കാമുകൻ്റെ സഹായത്തോടുകൂടി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു ഒന്ന് ആലോചിച്ച് നോക്കുക കാമുകൻ്റെ സഹായത്തോടുകൂടി കുടുംബത്തിലെ 7 പേരെയാണ് അവരെ രാത്രി ഇല്ലാതാക്കിയത് പിറ്റേ ദിവസം നാടുണർന്നത് വലിയൊരു ദുരന്ത വാർത്ത കേട്ടുകൊണ്ടായിരുന്നു 2010ലാണ് അമ്രോഹ സെഷൻസ് കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചത് അതിനുശേഷം അവർ ഒരുപാട് കോടതികളെ സമീപിച്ചു ഹൈക്കോടതി സമീപിച്ചു സുപ്രീം കോടതി സമീപിച്ചു അതുപോലെ തന്നെ പ്രസിഡന്റിന് ദയാഹർജിയും കൊടുത്തു പക്ഷേ ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ജനുവരിയിൽ സുപ്രീം കോടതി ഇവരുടെ വിധി ശരിവെച്ചത് അങ്ങനെയാണ് സലീമും ശബ്നവും തൂക്കിലേറാൻ പോകുന്നത് അങ്ങനെയായാൽ ഇന്ത്യയിൽ തന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷം തൂക്കിലെത്തുന്ന ആദ്യ വനിതയായിരിക്കും ശബ്നമലി ഞാൻ പറഞ്ഞില്ലേ ഇന്ത്യയിൽ തന്നെ സ്ത്രീകളെ തൂക്കിലേറ്റുന്ന ഏക ജയിലാണ് മധുര ജയിൽ എന്ന് പറയുന്നത് അതുപോലെ തന്നെ 150 വർഷങ്ങൾക്ക് ശേഷം ഇതുവരെ അവിടെ ആരെയും തൂക്കിക്കൊന്നിട്ടില്ലാത്തതുകൊണ്ട് തന്നെ അവിടുത്തെ അറ്റകുറ്റപ്പണികളൊക്കെ ഒരുപാടുണ്ട് കാരണം ഇത്ര വർഷങ്ങൾ പഴക്കമുള്ള ബിൽഡിംഗ് ആണ് അതുകൊണ്ട് തന്നെ ആരാച്ചറായിട്ടുള്ള പവൻ ജില്ലാതെ വന്ന് തൂക്കുമരമൊക്കെ പരിശോധിച്ചു പവൻ ജില്ല എന്ന് പറയുമ്പോൾ നിർഭയ കേസിലെ പ്രതികൾ തൂക്കിക്കൊന്ന അതേ ആരാച്ചർ തന്നെയാണ് അപ്പോൾ അദ്ദേഹം അതിന് വേണ്ട അറ്റകുറ്റപ്പണികൾ നിർദ്ദേശിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഇവരെ തൂക്കിലേറ്റാനുള്ള കയർ ബീഹാറിൽ നിന്നാണ് വരുത്തിയിരിക്കുന്നത് അങ്ങനെ മധുര ജയിലാകെ ഈ സ്ത്രീയെ തൂക്കിലേറ്റാനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങിയിട്ടുണ്ട് ഇനി ഈ വിധിയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും നമുക്കറിയത്തില്ല പക്ഷേ അങ്ങനെ നടക്കുവാണെങ്കിൽ സ്വതന്ത്ര ഇന്ത്യയിൽ അതൊരു ചരിത്ര സംഭവമായിരിക്കും ഈ ശബ്ദത്തിനിപ്പോൾ 10 വയസ്സുള്ളൊരു മകനുണ്ട് കേട്ടോ ഈ മകനെ മറ്റൊരു ദമ്പതികൾ അഡോപ്റ്റ് ചെയ്ത് വളർത്തുകയാണ് അപ്പോൾ ഇതാണ് ശബ്നമലിയുടെ കഥ ഇന്ത്യയിൽ തന്നെ ആദ്യമായി തൂക്കിലേക്കാൻ പോകുന്ന വനിതയുടെ കഥ ഇതായിരുന്നു 2008 ഏപ്രിൽ നടന്ന കേസ് ഇത്ര വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ഈ കേസിൻ്റെ ഒരു അന്തിമ വിധിയായിരിക്കുന്നത് അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക എൻ്റെ ചാനൽ അതിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ കാണുന്നവരെ ബൈ